മഴയിൽ നഷ്ടപ്പെട്ട പ്രണയം. മഴയിൽ നഷ്ടപ്പെട്ട പ്രണയം, ദ ലവ് ലോസ്റ്റ് ഇൻ ദ റെയിൻ. കഴിഞ്ഞ 10 വർഷമായി അരുൺ ഒരേ കഫേയിൽ എല്ലാ മഴക്കാലത്തും എത്തുന്ന ഒരാളായിരുന്നു. അവൻ ഒരേ കോണിലെ ടേബിളിലിരിക്കും, ഒരു ചായ ഓർഡർ ചെയ്യും, അതിനുശേഷം മഴയെ നോക്കി നിശബ്ദമായി ഇരിക്കും. അവിടെ ജോലി ചെയ്യുന്നവർക്ക് പോലും അതിന്റെ കാരണമറിയില്ലായിരുന്നു. പക്ഷെ അവന്റെ മനസ്സിൽ ഒരു കഥയുണ്ടായിരുന്നു. 10 വർഷം മുൻപ് ഒരു മഴക്കാല ദിവസം ബസ് സ്റ്റോപ്പിൽ നിന്നുകൊണ്ടിരുന്ന മീരയെ ആദ്യമായി കണ്ടപ്പോൾ അരുണിന്റെ ജീവിതം തന്നെ മാറിപ്പോയിരുന്നു. മഴ ശക്തമായി പെയ്യുകയായിരുന്നു. അവൾക്ക് കുടയില്ലായിരുന്നു. അരുൺ മടിച്ചുകൊണ്ട് തന്റെ കുട അവളുടെ മേൽ നീട്ടി. "നിങ്ങൾക്കും നനയല്ലേ?" മീര ചിരിച്ചു ചോദിച്ചു. "പ്രശ്നമില്ല, മഴയിൽ നനയാൻ എനിക്കിഷ്ടമാണ്," അരുൺ മറുപടി പറഞ്ഞു. ആ ചെറിയ സംഭാഷണം ഒരു വലിയ പ്രണയകഥയുടെ തുടക്കമായിരുന്നു. അവരുടെ കൂടിക്കാഴ്ചകൾ ദിവസേനയായി. കോളേജിനു ശേഷം അവർ ഒരേ കഫേയിലിരിക്കും, ചായ കുടിക്കും, സ്വപ്നങ്ങളെക്കുറിച്ച് സംസാരിക്കും. മീരയുടെ സ്വപ്നം ഒരു ഗായികയാവുകയായിരുന്നു. അരുണിന്റെ സ്വപ്നം അവളുടെ പക്കൽ തന്നെ ജീവിക്കുക. ഒരു ദിവസം മീര പറഞ്ഞു, "എനിക്ക് ചെന്നൈക്ക് പോകണം, സംഗീതം പഠിക്കാൻ." അരുണിന്റെ മനസ്സിൽ സന്തോഷവും ഭയവും ഒരുമിച്ചുണ്ടായിരുന്നു. "നീ പോയാലും ഞാൻ കാത്തിരിക്കും," അവൻ പറഞ്ഞു. മീര ചിരിച്ചു. "നീ എന്നെ മറക്കില്ലല്ലോ." "മഴ പോലെ നിന്നെ മറക്കാൻ കഴിയുമോ?" പക്ഷെ ജീവിതം എല്ലാ കഥകളെയും മനോഹരമായി അവസാനിപ്പിക്കില്ല. ചെന്നൈക്ക് പോയതിനു ശേഷം മീരയുടെ വാർത്തകൾ കുറയാൻ തുടങ്ങി. ഒരു ദിവസം അവൾ അയച്ച ഒരു സന്ദേശം മാത്രമെത്തി: "എനിക്ക് തിരിച്ചു വരാൻ കഴിയില്ല. എന്റെ ജീവിതം വേറെ വഴിയിലേക്ക് പോയി. നീ എന്നെ മറക്കണം." ആ സന്ദേശം വായിച്ചപ്പോൾ അരുണിന്റെ ലോകം തകർന്നു. പക്ഷെ അവനൊരു വാഗ്ദാനം പാലിച്ചു. അവൾക്കൊപ്പം ആദ്യമായി കണ്ട ആ കഫേയിൽ ഓരോ മഴക്കാലത്തും അവനെത്തും. ഒരു ദിവസം 10 വർഷങ്ങൾക്ക് ശേഷം അതുപോലെ ഒരു മഴക്കാല ദിവസം കഫേയുടെ വാതിൽ തുറന്നു. അകത്ത് ഒരു സ്ത്രീ നടന്നുവന്നു. അരുൺ അവളെ നോക്കി. അത് മീരയായിരുന്നു. അവൾ ശാന്തമായി അവന്റെ മുന്നിലിരുന്നു. "നീ ഇപ്പോഴും ഇവിടെ വരാറുണ്ടോ?" അവൾ ചോദിച്ചു. അരുൺ ചെറിയൊരു ചിരി ചിരിച്ചു. "മഴ വന്നാൽ ചില ഓർമ്മകൾ പോകാറില്ല." മീരയുടെ കണ്ണുകൾ നിറഞ്ഞു. "ഞാൻ തിരിച്ചുവരാൻ വൈകി, പക്ഷേ നീ എന്നെ മറന്നില്ലല്ലോ." അരുൺ ജനലിന് പുറത്തേക്ക് മഴയെ നോക്കി. ചില പ്രണയങ്ങൾ മറക്കാനല്ല, ഓർമ്മിക്കാനാണ്. പുറത്ത് മഴ കൂടുതൽ ശക്തമായി പെയ്യുകയായിരുന്നു. അവർ രണ്ടുപേരും വാക്കുകളില്ലാതെ ആ മഴയെ നോക്കിയിരുന്നു. ചില പ്രണയങ്ങൾ